അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മറ്റേ പേയ്മെൻറ്റിൻ്റെ പത്രത്തിലൊക്കെ മുന്നേ കണ്ടുണ്ടായിരിക്കും മറ്റേ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്യൂച്ചറും എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യണം. എല്ലാവരും വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് വരച്ച അപ്ഡേറ്റ് ചെയ്യേണ്ട, പിന്നെ ചെയ്യുക അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യണവരൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൽ കുറേ ഫ്യൂച്ചറിൻ്റെ സാധനങ്ങളൊക്കെ എഴുതിയിട്ട് വാട്സപ്പിൻ്റെ എല്ലാ പേയ്മെൻറ്റിൻ്റെ ഇത് വന്നിട്ട് നമുക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ പേയ്മെൻറ്റിൻ്റെ കുറേ ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്, കുറേ ബാങ്കുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൽ എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിൽ കാണുന്ന പോലെ തന്നെ പേയ്മെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ സെറ്റിങ്സിൻ്റെ ഏറ്റവും മുകളിലായിട്ട്. അപ്പം നമുക്കൊരു ഒരു ഇങ്ങനത്തെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ആഡ് പേയ്മെൻറ്റ് മെത്തേഡ്, ഹെൽപ്പ്, ന്യൂ പേയ്മെൻറ്റ് എന്നുള്ളത്. നമുക്ക് ഹെൽപ്പിൽ പോയി കഴിഞ്ഞാൽ അത് അവരെ എന്തൊക്കെയാണ് നമുക്ക് പ്രോബ്ലം എന്ന് വെച്ചാൽ അത് അവരിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ട് കൊടുക്കാനുള്ളതാണ്. അത് നമുക്ക് വേണ്ടി വരില്ല, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനാണ്. പിന്നെ അതിൻ്റെ മുകളിലുള്ള ആഡ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് കൊടുത്തിട്ട് ഇത് കറങ്ങി നെറ്റ് വേണം. കറങ്ങി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സെലക്ട് യുവർ ബാങ്ക് എന്നിട്ടൊരു സാധനം വരും. അപ്പം നമുക്ക് അതിൻ്റെ അടിയിൽ കുറേ ബാങ്കുകളുണ്ട്. ആക്സിസ് ബാങ്ക്, HDFC, ICIC, സ്റ്റേറ്റ് ബാങ്ക്, അങ്ങനെ പല തരത്തിലുള്ളത് ഈ ഇന്ത്യയിൽ തോന്നുന്നു. ഇന്ത്യയിൽ വരെ ഉള്ള എല്ലാ ബാങ്കുകളും ഈ സാധനത്തിലുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. കുറേ ബാങ്കുണ്ട്, എണ്ണിയില്ല. അപ്പോൾ അത്യാവശ്യം കുറേ ബാങ്കുണ്ട് നമ്മൾ കേൾക്കാതെ. കർണാടക, അങ്ങനെ കുറേ സ്ഥലത്തെത്തുണ്ട്. പിന്നെ എന്താ പറയുക, കനറ ബാങ്കുണ്ട്, അങ്ങനെ കുറേ ബാങ്കുണ്ട്. കേരള ഗ്രാമീൺ ബാങ്കുണ്ട്. അങ്ങനെ എല്ലാ ബാങ്കുകളും വഴി നമുക്ക് പേയ്മെൻറ്റ് നടത്താനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്യൂച്ചറൊക്കെ കിട്ടാത്തവരാച്ചെങ്കിൽ പ്രശ്നമൊന്നും നോക്കണ്ട. നമ്മൾ ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇത് നേരെ പോയി അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടാത്തവരുടെ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. കിട്ടിയവർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, പേയ്മെൻറ്റ്സിൻ്റെ ഇതിൽ പോയിട്ട് ബാങ്ക് തൊടുക. ആ ബാങ്കിൽ കൊടുത്താൽ നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടേതായി. എന്നിട്ട് നമുക്ക് ആർക്കാണ് അയക്കേണ്ടത് അവരുടെ ആ കോൺടാക്റ്റിലേക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. അവർക്ക് ഇത് വേണമെന്ന് തോന്നുന്നു, അത് ഞാൻ നോക്കിയിട്ടില്ല, അയച്ചിട്ടില്ല. ഇതിപ്പോൾ നിങ്ക്ക് വാട്സപ്പിന് അപ്ഡേറ്റ് വന്നപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം വേഗം എടുത്തിട്ട് കാണിച്ചതാണ്. അതുകൊണ്ട് ആഡ് യുവർ ബാങ്ക് ആ സാധനത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ വൈ SMS നമ്മുടെ ഫോൺ ഏത് ഫോൺ നമ്പറാണോ ഏത് ബാങ്കാണോ ആ ഫോൺ നമ്പർ കൊടുത്തേക്കണമായിരിക്കും മെസ്സേജ് വന്നിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഡാമേജ് തരിക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. ഗുഡ് ബൈ.